ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മഞ്ചൂരിയൻ പോള അല്ലെങ്കിൽ കേക്ക്. അപ്പോൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 പീസ് ചിക്കനാണ്. അതേപോലെ കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ക്യാപ്സിക്കം, മല്ലിയില, തക്കാളി, സവാള, 2 മുട്ട, 1 കപ്പ് പാല്, ക്യാപ്സിക്കം, ടൊമാറ്റോ സോസ്, സോയാ സോസ്, വിനേഗർ, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, 1 കപ്പ് മൈദ. അടുത്തതായിട്ടൊന്ന് നമുക്ക് ചിക്കന് മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂണ്, അതേപോലെ തന്നെ കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്. ഇനി നിങ്ങൾക്ക് എരിവ് ആവശ്യമാണെങ്കിൽ അതിനും കൂടുതലിടാം. പിന്നെ മുളക് പൊടി 1 ടീസ്പൂൺ. ഇനി എരിവ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണാണ്. ടൊമാറ്റോ സോസ് 1 ടീസ്പൂണ്, സോയാ സോസ് 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചത് നമുക്ക് ഓരോ 1/2 ടീസ്പൂൺ വെച്ച് ഇടാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മസാല പുരട്ടി ഒരു 10-15 മിനിറ്റ് റൂം ടെമ്പറേച്ചറിൽ വെക്കണം. ഇനി അടുത്തതായി മസാല പുരട്ടി വെച്ച ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി പൊരിച്ച വെളിച്ചെണ്ണ നമുക്ക് വേറെ ബൗളിലോട്ട് മാറ്റി വെക്കാം. കാരണം ഇതുകൊണ്ടാണ് നമ്മൾ ഇനി മസാല തയ്യാറാക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ഈ ഫ്രൈ ചെയ്ത ഇറച്ചി ഒന്ന് നമുക്ക് എല്ലൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് ഗ്രൈൻഡറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനാദ്യം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അത് ഇതിലോട്ട് ഒഴിക്കാം. ഒരു 4 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. അതിനുശേഷം 1 സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതുണ്ട്, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയൊരു വാടൽ വന്നതിന് ശേഷമാണ് അടുത്ത് നമുക്ക് ഇടേണ്ടതുള്ളൂ. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചതുണ്ട്. അപ്പോൾ പച്ചമുളക് 2 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ ടീസ്പൂൺ വെച്ച് ഇടാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് ചെറിയൊരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മഞ്ഞൾ 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി 1/2 ടീസ്പൂണ്,
കാശ്മീരി ചില്ലി പൗഡർ 1/4 ടീസ്പൂണ്, കുരുമുളക് 1 ടീസ്പൂണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മസാലക്കൊന്ന് പിടിപ്പിച്ചതിന് ശേഷം ടൊമാറ്റോ സോസ് 2 ടീസ്പൂണ്, 2-2.5 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സോയാ സോസ് 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ക്യാപ്സിക്കം 1 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഹാഫാണ് ഇപ്പോൾ ഞാൻ ഇതിലിട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ഹാഫ് ഗാർണിഷ് ചെയ്യാനാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിച്ചതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ടൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഞാനിതിവിടെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂണ് കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അതിൽ 3 ടീസ്പൂണ് വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ മഞ്ചൂരിയൻ ചേർക്കുന്നതുകൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ചേർക്കാം. അതിനുശേഷം പൊടിച്ച് വെച്ച നമ്മുടെ ഇറച്ചി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്താൽ മതി. ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടി നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല നന്നായി തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലോട്ട് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം അത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. അതിലേക്ക് 1 കപ്പ് പാല്, പിന്നെ 1 കപ്പ് മൈദ, പിന്നെ ആവശ്യത്തിന് മല്ലിയില, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഉപ്പ്, ഇതെല്ലാം കൂടി ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ക്രീമി വന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം. ഇനി അതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ബാറ്റർ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പകുതിയോളം മതിയായിരിക്കും. എല്ലാ ഭാഗത്തേക്കും അത് എത്തിക്കണം കേട്ടോ. എന്നിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ചിക്കൻ മസാല എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എല്ലാ ഭാഗത്തേക്കും ചിക്കൻ മസാല എത്തിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം ബാക്കി ആ ബാറ്റർ അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിൻ്റെ ശേഷം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും അതൊന്ന് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ ടൊമാറ്റോ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ക്യാപ്സിക്കം ഇതേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതിയായിരിക്കും. ഇനി ഇതിലോട്ട് മല്ലിയിലയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അധികമൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്യാം. കുറച്ച് ഇട്ടാൽ മതി. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വെക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ പോള തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ചിക്കൻ മഞ്ചൂരിയൻ പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്യണം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.